ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. പ്രണാമം മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി പ്രഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ രാജാകൽപതരൂപീശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾ 26ാമത്തെ ശ്ലോകമാണ് അല്ലെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. 26ാമത്തതിൽ ഇനി ഭാവാർത്ഥം എടുക്കണം. സുഖദേവ് ഗോസ്വാമിയുടെ ആ ഒരു വർണ്ണനയാണ് പറഞ്ഞിരുന്നത്. 16 വയസ്സായിരുന്നു. പാദങ്ങള്, കൈകൾ, തുടകൾ ഇതെല്ലാം വളരെ ആകർഷണീയമായിരുന്നു. അതുപോലെ തന്നെ എന്താണ് കണ്ഠം എന്ന് പറയുന്നത് ശംഖ് പോലെ. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. അത്രയും ഭംഗിയായിരുന്നു കാണാൻ എന്നുള്ളതാണ് പറയുന്നത്. കാരണം സാധാരണ കാണുന്ന ഒരാളിൽ നിന്ന് അദ്ദേഹം വ്യത്യസ്തനായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആദരണീയനായ ഒരു വ്യക്തിത്വത്തിന്റെ വർണ്ണന പാദങ്ങളിൽ നിന്നും ആരംഭിക്കണം. നമ്മൾ ഭഗവാനെ പറയുമ്പോൾ നമ്മൾ കേശാദിപാദം എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി ശരിക്കും നമ്മൾ ഭഗവാനെ കാണേണ്ടത് പാദങ്ങൾ തൊട്ടാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ. കുന്തി ദേവിയുടെ അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാൻ ഹസ്തിനപുരത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് കുന്തി ദേവി വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ എന്താണ് അരയ്ക്ക് മേലെ വെച്ചിട്ടാണ് കണ്ടത്. അത് എന്തുകൊണ്ടാണെന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. കാരണം അമ്മായിയുടെ സ്ഥാനത്താണുള്ളത്. അതുകൊണ്ട് ഭഗവാന് എന്താ പറയാ ഒരു എംബാരസ്മെന്റ് തോന്നരുത്. അതായത് ജാള്യത അല്ലെ, അതല്ലേ മലയാളം വാക്ക്. അങ്ങനെ തോന്നരുത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പക്ഷെ സാധാരണ രീതിയിൽ ഭഗവാനെ കാണുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് നമ്മൾ ഭഗവാനെ കാണേണ്ടത്? പാദങ്ങൾ തൊട്ടാണ് എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. ആദരണീയനായ ഒരു വ്യക്തിത്വത്തിന്റെ വർണ്ണന പാദങ്ങളിൽ നിന്ന് ആരംഭിക്കണം. ബഹുമാന്യമായ ഈ സമ്പ്രദായത്തെ ഇവിടെ ശ്രീ സുഖദേവ ഗോസ്വാമിയും അനുകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് 16 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഒരു വ്യക്തിയെ ആദരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രായം കണക്കാക്കിയല്ല, മറിച്ച് അനുഭവജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രായത്താലല്ലാതെ അനുഭവജ്ഞാനത്തിലൂടെയും ഒരു വ്യക്തിക്ക് ബഹുമാനപാത്രമായ ഒരു മുതിർന്ന വ്യക്തിയായി തീരാൻ കഴിയുന്നു. വ്യാസദേവപുത്രനായി ഇവിടെ വർണ്ണിച്ചിട്ടുള്ള ശ്രീ സുഖദേവ ഗോസ്വാമിക്ക് 16 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അനുഭവജ്ഞാനത്താൽ അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ശ്രേഷ്ഠ ഋഷികളെക്കാളിലും മുമ്പിലായിരുന്നു. കാരണം ലോകത്താണ് ഉണ്ടായിരുന്നത് അല്ലെ സുഖദേവ ഗോസ്വാമി. എല്ലാ ജ്ഞാനവും വേദജ്ഞാനവും ഉള്ള ഒരാളാണ്. ശുദ്ധ ഭക്തനാണ് ആര്? സുഖദേവ ഗോസ്വാമി എന്ന് പറയുന്നത്. അവിടുത്തെ ശ്രേഷ്ഠ ഋഷികളെക്കാളും എത്രയോ മുമ്പിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും എന്താ ചെയ്തത്? പാദങ്ങളിൽ നിന്നും അദ്ദേഹത്തെ കണ്ടു എന്നുള്ളതാണ്. അതാണ് അവിടുത്തെ ആ വർണ്ണന അങ്ങനെ വന്നിട്ടുള്ളത്. ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഗൂഢചത്രം ഋതുതുംഗവക്ഷസം
ആവർത്തനാഭിം ബലിവദ്ഭൂതരം ച വലിയവൽഭൂതരം ച ദിഗംബരം വക്രവികീർണകേശം തലംബബാഹും സമരോത്തഭാഭം നിഗൂഢ ആവരണം ചെയ്ത ജത്രും ഗ്രീവാസ്തി മൃദുശാലമായ തുങ്ക ഉയർന്ന തടിച്ച വക്ഷസം മാറിട ആവർത്ത ചൊരിഞ്ഞ ആഴമുള്ള നാഭി വലിവത്കു അപഹൃതമായ ഉദരം വയർ ദിക് അംബരം വിവസ്ത്രനായി വക്ര ചുരുണ്ട വികീർണ ചിന്നിച്ചിതറിയ കേശം തലമുടി പ്രലംബ നീണ്ട ബാഹുക്കൾ അമര ഉത്തമ ഈശ്വരന്മാരിൽ ഉത്തമൻ അഥവാ ദേവന്മാരിൽ ശ്രേഷ്ഠനായവൻ ശ്രീകൃഷ്ണൻ ആഭം വർണ്ണം ആകാരം വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹത്തിന്റെ ഗ്രീവാസ്തി മാംസളവും മാറിടം ദൃഢവും വിസ്താരമേറിയതും നാഭി ആഴമുള്ളതും ഉദരം മനോഹരമാംവിധം നഗ്നമാക്കപ്പെട്ടതുമാണ്. അദ്ദേഹത്തിന്റെ ബാഹുക്കൾ നീളമുള്ളവയായിരുന്നു. ചുരുണ്ട മുടി സുന്ദരവും വശ്യവുമായ മുഖത്ത് ചിന്നിച്ചിതറിക്കിടന്നിരുന്നു. നഗ്നനായിരുന്ന അദ്ദേഹത്തിന്റെ ശരീരാകാര വർണ്ണങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റേതുപോലെ പ്രതിഫലിച്ചിരുന്നു. അപ്പൊ എന്താണ് അദ്ദേഹത്തിന് ആരെ വർണ്ണാണെന്നാണ് ഇവിടെ പറയുന്നത്? ശ്രീകൃഷ്ണന്റെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ പോലെ തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അതിൽ ഓരോ ഭാഗങ്ങളും, അതായത് തോളിന്റെ ഈ ഭാഗം ഒക്കെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇവിടെ നിന്നുള്ള താഴത്തെ ഭാഗങ്ങളാണ് വർണ്ണിക്കുന്നത്. ഇവിടെ മാരണം ദൃഢമാണ്, ഇവിടെ നാഭി ആഴമുള്ളതാണ്, ഉദരം മനോഹരമാവിധം നഗ്നമാക്കപ്പെട്ടതുമാണ്, പതിവ് സുന്ദരനാണ് എന്നാണ് പറയുന്നത്. ശരിക്കും ഭഗവാനെ കാണുന്ന ആ വശ്യത ആർക്കുണ്ടായിരുന്നു? ശുകദേവ ഗോസ്വാമിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹത്തിന്റെ ശാരീരിക ലക്ഷണങ്ങൾ അദ്ദേഹം സാധാരണ വ്യക്തിയിൽ നിന്നും വ്യത്യസ്തനാണെന്ന് സൂചിപ്പിച്ചിരുന്നു. ശുകദേവ ഗോസ്വാമിയുമായി ബന്ധപ്പെടുത്തി വർണ്ണിച്ചിരിക്കുന്ന ശാരീരിക ലക്ഷണങ്ങളൊക്കെയും മുഖലക്ഷണങ്ങൾ പരിശോധിച്ച് സ്വഭാവ നിർണയം നടത്തുന്ന ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതും വിശിഷ്ട വ്യക്തിത്വങ്ങളിൽ മാത്രം കാണപ്പെടുന്ന അസാധാരണമായ ലക്ഷണങ്ങളുമാണ്. നമ്മൾ ഈ മുഖശാസ്ത്രം നമ്മൾ പറയില്ലേ, പക്ഷിശാസ്ത്രം, പല കാര്യങ്ങളുണ്ട് അല്ലെ, അതുപോലെ മുഖ നോക്കിയിട്ട് ലക്ഷണം പറയും. അപ്പൊ ഈ ശുകദേവ ഗോസ്വാമിയുടെ ലക്ഷണം എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ വിശിഷ്ടമായിട്ടുള്ള വ്യക്തികൾക്ക് ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഭഗവാൻ ജനിച്ച സമയത്ത് എല്ലാ ഗ്രഹങ്ങളും എവിടേക്ക് വന്നു? അനുകൂലമായ സ്ഥലത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെയാണ്. അപ്പം ഇവരുടെ മുഖലക്ഷണങ്ങൾ കണ്ടാൽ അറിയാം ഇദ്ദേഹം ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് എന്നുള്ളത്. ശ്രീ ശുകദേവ ഗോസ്വാമി ദേവന്മാരുടെയും അർദ്ധദേവന്മാരുടെയും സർവചരാചരങ്ങളുടെയും കൂട്ടത്തിൽ പരമശ്രേഷ്ഠനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരാകാര വർണ്ണങ്ങളുമായി സാമ്യമുള്ളവനായിരുന്നു. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് അത്രയും സാദൃശ്യം തോന്നുന്ന ഒരു ദേഹമായിരുന്നു ആർക്കുണ്ടായിരുന്നത്? സുഖദേവ ഗോസ്വാമി. ആൻഡ് രണ്ടാമത് ഏജും ഒരേപോലെയാണല്ലോ. കാരണം 16 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഭഗവാൻ എപ്പോഴും നമുക്ക് തോന്നുന്നത് എപ്പോഴും ഒരു 18 വയസ്സ് 19 വയസ്സുള്ള കൗമാരപ്രായക്കാരനായിട്ടുള്ള ഒരു എന്താണ് ദേഹമാണ് ആരൊക്കെ ഉള്ളത്? കൃഷ്ണ ഭഗവാനുള്ളത് അല്ലെ. അപ്പൊ അതുപോലെ തോന്നിയിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ശ്യാമം സദാ പീവ്യവയോഗലക്ഷ്മ്യാ മനോജ്ഞം രുചിരസ്മിതേന പ്രത്യുത്തിതാസ്തേ മുനയഃ ശ്വാസനീഭ്യം തലക്ഷണജ്ഞാ അഭിഗൂഢ ചർവചം ഹരേ കൃഷ്ണ. ശ്യാമം വർണ്ണം സദാ എപ്പോഴും, അപീവ്യ ധാരാളമായി, വയക പ്രായം, അംഗലക്ഷണങ്ങൾ, ലക്ഷ്മി വിഭൂതികളാൽ, സ്ത്രീജനങ്ങളുടെ, മനോജ്ഞം രുചിര മനോഹരമായ, സ്മിതേന മന്ദഹസ്തം, പ്രത്യുത്തിതാഹ എഴുന്നേറ്റു നിന്നു, അവരെല്ലാവരും, മുനയക മുനിമാർ, സ്വയം ആസനീഭ്യക ആസനങ്ങളിൽ നിന്നും,
അവർ ലക്ഷണജാത മുഖലക്ഷണ ശാസ്ത്രത്തിൽ നിപുണരായവർ അഭി പോലും ഗൂഢവർച്ചസം മൂടപ്പെട്ട അഥവാ ആവരണം ചെയ്യപ്പെട്ട മാതൃകകൾ. വിവർത്തന ശ്രീല പ്രഭാതിക്ക് ജയ്. അദ്ദേഹം ശ്യാമവർണ്ണനും, കണ്ടോ ഭഗവാൻ അതേ വർണ്ണാണ്, ശ്യാമവർണ്ണനും യൗവനയുക്തനും ആകയാൽ മനോഹരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരകാന്തിയും വശ്യമായ പുഞ്ചിരിയും സ്ത്രീജനങ്ങളെ ആകർഷിച്ചു. ജന്മസിദ്ധമായ മഹാത്മ്യങ്ങളെ അദ്ദേഹം മായ്ക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അവിടെ സന്നിഹിതരായിരുന്ന ഋഷിശ്രേഷ്ഠന്മാർ മുഖ സാമുദ്രിക ശാസ്ത്രത്തിൽ നിപുണരാകയാൽ അവർ ആസനങ്ങളിൽ നിന്നും എഴുന്നേറ്റ് അദ്ദേഹത്തെ ആദരിച്ചു. ഇവിടെ പറയുന്ന ഒരു പോയിന്റ് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അവിടെയുള്ള അവിടെ സന്നിഹിതരായിരുന്ന എല്ലാവർക്കും സുഖദേവ് ഗോസ്വാമി നേരിട്ട് പരിചയമില്ല. കാരണം ലോകത്തിന്റെ ഏതേതോ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് അല്ലെ അവിടെ. അപ്പൊ ഈ സുഖദേവ് ഗോസ്വാമി ജനിച്ചിട്ടും അധികമായിട്ടില്ല, 16 വയസ്സ് തന്നെയാണ് ഇതിൽ പറയുന്നത്, 16 വയസ്സിലാണല്ലോ ജനിച്ചിട്ടുള്ളത്. അപ്പോ ആ ഒരു സന്ദർഭത്തില് അവരെങ്ങനെയാണ് ആദരിക്കാനുള്ള കാരണം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. മുഖ സാമുദ്രിക ശാസ്ത്രത്തിൽ അവിടെ ഇരുന്ന ഋഷിമാർക്കും എല്ലാവരും ഈ ശാസ്ത്രങ്ങളിലൊക്കെ നിപുണരാണ്. മുഖം കണ്ട് അവർക്ക് അറിയാം ആരാണ് ഇവർ, ഏത് ലെവലിലുള്ള ആൾക്കാരാണ്, എന്താണ് ഒരു വിഡ്ഢിയായിട്ടുള്ള ഒരാളാണോ അതോ അത്യധികം ജ്ഞാനമുള്ള ഒരാളാണോ എന്നുള്ളതൊക്കെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ മുഖ ലക്ഷണം കൊണ്ട് അതീവ വിശിഷ്ടനായിട്ടുള്ള ഒരാളാണ് മുമ്പിൽ നിൽക്കുന്നത് എന്നറിഞ്ഞിട്ട് അവിടെയുള്ള എല്ലാവരും എന്ത് ചെയ്തു, അവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് അദ്ദേഹത്തെ ആദരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും വിവസ്ത്രനായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് ആലോചിക്കൂ. സാധാരണഗതിയിലാണെങ്കിൽ എന്താണ്ടാവുക, എല്ലാവരും കളിയാക്കി വിടുകയാണ് ചെയ്യുക അല്ലെ. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു. രണ്ടാമത്തെ കാര്യം ഇവിടെ ആദ്യത്തെ ഇത് ഇവിടെ എന്താ പറയുന്നത്, സ്ത്രീജനങ്ങളെ, അദ്ദേഹത്തിന്റെ ശരീരകാന്തിയും വശ്യമായ പുഞ്ചിരിയും. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ നഗ്നതയല്ല അവിടെ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ വിവസ്ത്രനായിട്ടാണ് കുട്ടി വന്നത് എന്നുണ്ടെങ്കിലും അത് അവർക്ക് അതൊരു മാറ്റർ ആയിട്ട് തോന്നുന്നില്ല. അതിൽ ആ ഒരു ആകർഷണമാണ് അവർക്ക് തോന്നുന്നത്. അത്രയും ഒരു ചെറിയ പിഞ്ചു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ ആ കുട്ടിയോട് എന്തെങ്കിലും ഒരു വാത്സല്യം നമ്മൾക്ക് തോന്നൂലോ, ആകർഷണം തോന്നൂലോ. അത്തരത്തിലുള്ള ഒരു ആകർഷണമാണ് ഇവിടെ സ്ത്രീകൾക്ക് ആരോട് തോന്നുന്നത്, ശുഗദേവ ഗോസ്വാമിയോട് തോന്നുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും ഒരു ആത്മീയമായിട്ടുള്ള ഒരു ബന്ധമാണ് ഇവിടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഹരേ കൃഷ്ണ. ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സവിഷ്ണുരാദോദിതയ ആഗതായ തസ്മൈ സബര്യാ ശിരസാ ജഹാര. അതോ നിവൃത്താഖ്യഭൂതാ സ്ത്രീയോർഭഗ മഹാസനേതോപവിവേശ പൂജിതഃ. സഹ അദ്ദേഹം വിഷ്ണുരാതഃ, പരീക്ഷിത് മഹാരാജാവ് ഭഗവാൻ വിഷ്ണുവിനാൽ സദാ സംരക്ഷിക്കപ്പെടുന്നവൻ. അതിഥയെ അതിഥിയായി, അതിഥിയായി തീരുക. ആഗതായ അവിടെ ആഗതനായവൻ, തസ്മൈ അദ്ദേഹത്തിന്, സപര്യാം മുഴുവൻ ശരീരത്തോടുകൂടിയും, ശിരസ വണങ്ങിയ ശിരസോടെയും, ആജഹാര പ്രണാമങ്ങൾ അർപ്പിച്ചു, തതഹ പിന്നീട്, നിവൃത്ത നിർത്തി, ഹിം തീർച്ചയായും, അബുധാഹ അല്പബുദ്ധി, സ്ത്രീയക സ്ത്രീകൾ, അർഭക ബാലന്മാർ, മഹാ ആസനെ ഉദാത്തമായ ഇരിപ്പിടം, സ അദ്ദേഹം, ഉപവിവേശ ഉപവിഷ്ടനായി, പൂജിതക ആദരിക്കപ്പെട്ട ശേഷം. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിഷ്ണുരാധൻ എന്നും, വിഷ്ണുരാധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വിഷ്ണുവിനാൽ സദാ സംരക്ഷിതനായവൻ എന്നാണ് അർത്ഥം. രാധൻ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കപ്പെടുന്നവൻ എന്നർത്ഥം. അറിയപ്പെടുന്ന പരീക്ഷിത് മഹാരാജാവ് മുഖ്യ അതിഥിയായ ശുഗദേവ ഗോസ്വാമിയെ സ്വീകരിക്കുന്നതിനായി ശിരസ് കുനിച്ച് വണങ്ങി. അപ്പൊ അവിടെ മുഖ്യ അതിഥിയായിട്ട് ആരാണ് വന്നിട്ടുള്ളത്, ശുഗദേവ ഗോസ്വാമിയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് ശിരസ് കുനിച്ച് വണങ്ങി. ആ സമയം അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അജ്ഞരായ സ്ത്രീജനങ്ങളും ബാലന്മാരും ശുഗദേവ ഗോസ്വാമിയെ പിന്തുടരുന്നത് അവസാനിപ്പിച്ചു. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹം അവിടെ എത്തിയിരുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ഭ്രാന്തനായിട്ടുള്ള ആൾക്കാര് ഒരാള് വന്നിട്ട് ഒരു റോട്ടിൽ കൂടെ നടക്കാന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഈ കുട്ടികളൊക്കെ കുറച്ച് പിന്നാലെ ഇങ്ങനെ നടക്കും അല്ലെ, ഇങ്ങനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ കല്ലെറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും അല്ലെ? നമ്മൾ സാധാരണ കാണാറുള്ളതാണ്. ഏതെങ്കിലും കുട്ടികൾക്ക് ഈ സ്കൂൾ കുട്ടികളൊക്കെ ഗ്രൂപ്പായിട്ട് കൂടി തന്നെയൊന്നും പോവില്ല, ഗ്രൂപ്പായിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? അപ്പൊ ഇവരിങ്ങനെ പിന്നാലെ നടക്കും. അപ്പൊ അവർക്ക് അറിയില്ല അത് ആരാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും അയാൾ ഭ്രാന്തനാണ്, നോർമൽ അല്ല എന്നുള്ളത് മനസ്സിലായി കഴിയുമ്പോൾ പിന്നാലെ നടക്കും. പ്രത്യേകിച്ച് സുഖദേവ് ഗോസ്വാമി ഒരു വിവസ്ത്രനായിട്ട് ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ അവർക്കൊരു ഇതാണ് സാധാരണ ഒരാളല്ല എന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ അവര് ഞാൻ കാണുന്നത് എന്താണ്, ഏതോ ഒരു വിഡ്ഢിയായിട്ടുള്ള ഭ്രാന്തനായിട്ടുള്ള തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരാളായിട്ടാണ് അതുവരെ ധരിച്ചിരുന്നത്. അപ്പൊ ഈ കുട്ടികളുടെ കൂടെ ആരുണ്ടായിരുന്നു? കുറെ സ്ത്രീകളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവരും അവരെന്താ കാണുന്നത്? എല്ലാവരും എഴുന്നേറ്റ് സുഖദേവ് ഗോസ്വാമിയെ ആദരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പോ അത് കാണുന്നതോട് കൂടിയിട്ട് ഇവർക്ക് മനസ്സിലായി ഇത് നമ്മൾ വിചാരിക്കണ മാതിരത്തെ ഒരു കക്ഷിയല്ല, കാരണം ഒരു വിശുദ്ധനായിട്ടുള്ള ആരോ ആണ് എന്നുള്ളത് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. അതോടുകൂടി പിന്തുടർന്ന് നിർത്തി, അവിടെ നിന്നു എന്നാണ് പറയുന്നത്. എല്ലാവരിൽ നിന്നും അപ്പോഴാണ് അവർക്ക് തോന്നുന്നത്, അയ്യോ ഇത് വേറെ നമ്മൾ വിചാരിച്ചതല്ലല്ലോ, ഏതോ ഒരു എന്താ പറയാ വേറൊരു ലെവലിലുള്ള ഒരാളാണല്ലോ, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ വന്നിട്ട് ബഹുമാനം അർപ്പിക്കില്ലല്ലോ, ഇത്രയും ശ്രേഷ്ഠരായിട്ടുള്ള മുനിവര്യന്മാരൊന്നും. എല്ലാവരിൽ നിന്നും ബഹുമാന ആദരങ്ങൾ സ്വീകരിച്ച ശേഷം ശ്രീ സുഖദേവ് ഗോസ്വാമി ഉദാത്തമായ തന്റെ ഇരിപ്പിടത്തിൽ ആസനസ്ഥനായി. അപ്പൊ വ്യാസാസനത്തില് സുഖദേവ് ഗോസ്വാമിയെ ആദരിച്ച് ഇരുത്തി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആ സമ്മേളനത്തിൽ സുഖദേവ് ഗോസ്വാമി ആഗതനായപ്പോൾ ശ്രീല വ്യാസദേവനും നാരദരും മറ്റ് ഋഷിശ്രേഷ്ഠരും ഒഴികെ ബാക്കി എല്ലാവരും ബഹുമാനാർത്ഥം എഴുന്നേറ്റ് നിന്നു. അപ്പൊ അതിൽ എഴുന്നേൽക്കാത്തത് ആരൊക്കെയാണ്? വ്യാസദേവൻ. വ്യാസദേവൻ എന്തുകൊണ്ടാണ്? ഭക്തനാണ് അല്ലെ? ഇനി നാരദനോ? നാരദൻ എന്ന് പറയുന്നത് വ്യാസരിയും ഗുരുവാണ് അല്ലെ? അതുകൊണ്ടാണ് മറ്റ് ഋഷിശ്രേഷ്ഠന്മാർ. അപ്പോ ആ ബഹുമാന്യരായിട്ടുള്ള ഇത്രയും എന്താണ് സീനിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊഴിച്ച് ബാക്കി എല്ലാവരും എഴുന്നേറ്റ് ആദരിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ മഹാഭക്തനെ സ്വീകരിക്കുന്നതിൽ പ്രമുദിതനായിരുന്ന പരീക്ഷ മഹാരാജാവ് ശിരസ് കുനിച്ച് സുഖദേവ് ഗോസ്വാമിയെ സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പൊ ഒരു രാജകൊട്ടാരത്തിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടാവും അല്ലെ? എന്താണ് അഭിഷേകം ചെയ്തിട്ടുണ്ടാവാം, അതുപോലെ എന്താണ് സുഗന്ധദ്രവ്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അലങ്കരിച്ചിട്ടുണ്ടാവും, അതുപോലെ പരിചാരകർ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഭോജ്യങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഇതൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ഭഗവാനെ ധ്യാനിക്കാനുള്ള ഒരവസ്ഥയിലാണ് സുഖദേവ് ഗോസ്വാമി ഉള്ളത്. അപ്പൊ സുഖദേവ് ഗോസ്വാമിക്ക് ഒന്നും കൊടുക്കാനൊന്നുമില്ല. അപ്പൊ എന്താണ് ചെയ്യുന്നത്? ശിരസ് കുനിച്ച് സാഷ്ടാംഗം പ്രണമിച്ചു എന്നുള്ളതാണ്. ആശ്ലേഷിച്ചും കൈകൊടുത്തും തലകുലുക്കിയും വണങ്ങിയും വിശേഷിച്ചും പിതാവിനെയും നാരദ മുനിയെയും പ്രണമിച്ചുകൊണ്ട് സുഖദേവ് ഗോസ്വാമിയും സ്വാഗതവും ബഹുമാനാദരങ്ങളും കൈമാറി. ഇതും ഇമ്പോർട്ടന്റ് ആണ്. ഈ വാക്കുകൾ നോക്കൂ. ആശ്ലേഷിച്ചും, ആരെയാണ് ആശ്ലേഷിക്കുക? തന്റെ താഴെയുള്ള ആൾക്കാരെയാണെങ്കിൽ സമപ്രായക്കാരായ ആൾക്കാര് അല്ലെ? സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ആശ്ലേഷിക്കും. പിന്നെ എന്താണ്? മറ്റുള്ളവർക്ക് കൈ കൊടുക്കും. പിന്നെയോ തലകുലുക്കി, ചിലവരോട് തലകുലുക്കിയിട്ട് പറയും. അത് ഏത് ലെവലിലുള്ള ആൾക്കാരാണ് എന്നുള്ളതിനനുസരിച്ച് ചെയ്തു എന്നാണ്. വണങ്ങി, പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ വണങ്ങും അല്ലെ? വിശേഷിച്ച് പിതാവിനെയും നാരദമുനിയും പ്രണമിച്ചുകൊണ്ട് സുഖദേവ് ഗോസ്വാമി, താഴെയുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ സുഖദേവ് ഗോസ്വാമിക്ക് പ്രണാമം അർപ്പിക്കുന്നു. അപ്പൊ അവരെന്ത് ചെയ്യും? അവര് തട്ടി ഇതാക്കും അല്ലെ? നമ്മള് ചെറിയ കുട്ടികൾ നമ്മുടെ അടുത്ത് നമസ്കരിക്കുമ്പോ എന്താ ചെയ്യുക? അവര് വേണ്ട എണിച്ചോളൂ, അങ്ങനെ ആ ഒരു ഇതിലല്ലേ നമ്മൾ ഉണ്ടാവുക. അപ്പൊ ആ രീതിയിൽ ഓരോരുത്തരോടും എങ്ങനെയൊക്കെയാണോ ആദരങ്ങൾ അർപ്പിക്കേണ്ടത് ആ രീതിയിൽ സുഖദേവ് ഗോസ്വാമി ആദരങ്ങൾ അർപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്രകാരം അദ്ദേഹത്തിന് സമ്മേളനത്തിൽ ഉദാത്തമായ അധ്യക്ഷസ്ഥാനം നൽകി ആദരിച്ചു. രാജാക്കന്മാരും മഹർഷിമാരും അദ്ദേഹത്തെ അഭ്യുതം സ്വീകരിക്കുന്നത് കണ്ട് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളും ബാലന്മാരും ഭയപ്പെടുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. അപ്പൊ ഇതുവരെ കളിയാക്കിയാണ് വന്നിരുന്നത്. അവിടെ ഇത്രമായിട്ട് ഒരു ഡ്രസ്സ് ഇടാനുള്ള ബോധം കൂടി ഇല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോ എന്തായി? അവർക്ക് അയ്യോ നമ്മൾ ചെയ്ത് തെറ്റായി പോയോ, ആരെയോ നമ്മൾ അപമാനിച്ച മാതിരിയായോ എന്നുള്ള ഒരു ഭയം അവരുടെ ഉള്ളില് വരികയാണ്. ഭയപ്പെടുകയും അത്ഭുതപ്പെടുകയും ചെയ്യും. ഇങ്ങനത്തെ ഒരാളെ പിടിച്ച് ഇവരൊക്കെ ആദരിക്കുകയും എന്നാണ് അവർക്ക് തോന്നുന്നത്. അതിനാൽ അവർ ചപലമായ അവരുടെ ആ പ്രവൃത്തിയിൽ നിന്നും പിൻവാങ്ങുകയും അപ്രകാരം എല്ലാം ശാന്തവും ഗംഭീര സമ്പൂർണവും ആയി തീരുകയും ചെയ്തു. ഇതാണ് പറഞ്ഞത്, ചപലമായ അവരുടെ പ്രവൃത്തി. ഇതാണ് നമ്മൾ കളിയാക്കുക എന്ന് പറയില്ലേ, പിന്നില് കളിയാക്കി ഒരു ഡ്രസ്സ് എടുത്തിടും, ഞങ്ങൾ ഡ്രസ്സ് തരാം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഒരു അവസ്ഥയിൽ അവിടെ വരെ അദ്ദേഹത്തെ പിന്തുടർന്നിരുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്തു? പിൻവാങ്ങി. എന്നിട്ട് എന്ത് അവിടുത്തെ അന്തരീക്ഷം ഇപ്പൊ എന്തായി? ഇപ്പൊ എന്ന് പറയുമ്പോ അവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഏതൊരു വലിയ കാര്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ശാന്തമായിട്ടുള്ള, ഇപ്പൊ നമ്മളൊരു എന്താണ് ഒരു പ്രോഗ്രാം തുടങ്ങുകയാണെന്ന് വെച്ചോളൂ. അവിടെ വരുമ്പോൾ നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ വന്നിരിക്കുമ്പോൾ വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു ബഹളമൊക്കെ ഉണ്ടാവും. അതുപോലെ എല്ലാവരും വന്നിരുന്ന് കഴിയുമ്പോൾ പിന്നെ ഒരു അനൗൺസ്മെന്റ് വരും, ഇനി നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവാന്ന് പറയുമ്പോൾ ഒരു ശാന്തത വരും അല്ലെ? ഇനി എന്താണ് എന്നുള്ള ആകാംക്ഷയോട് കൂടി എല്ലാവരും മിണ്ടാതിരിക്കും. ഇനി ആരെങ്കിലും അവര് പ്രസംഗിക്കാൻ വരുന്ന വെൽക്കം സ്പീച്ച് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവുമല്ലോ അതിന് വേണ്ടിയിട്ട്.
അപ്പൊ അതുപോലെ തന്നെ ഏതൊരു വലിയ കാര്യത്തിന് മുന്നോടി എന്ന പോലെ അവിടെ എല്ലാം എന്തായിരുന്നു? ശാന്തവും ഗംഭീര സമ്പൂർണവും ആയി തീർന്നു എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. സസംവൃതസ്തത്ര മഹാന്മഹീയസാം ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഗൈഃ രോചതാലും ഭഗവാൻ യതേന്ദുർ ഗ്രഹർഷതാരാ നികരൈ പരീതഃ ഹരേ കൃഷ്ണ. സഖ ശ്രീ ശുകദേവ ഗോസ്വാമി സമ്പ്രദക വലയം ചെയ്യപ്പെട്ട് തത്ര അവിടെ മഹാനായ മഹീയസാം അത്യന്തം ഉത്കൃഷ്ടനായവന്റെ ബ്രഹ്മർഷി രാജർഷി ദേവർഷി സംഘൈ സമ്മേളനത്തിൽ വ്യരോചത തികച്ചും അർഹിക്കുന്ന അലം യോഗ്യനായ ഭഗവാൻ പ്രഭാവശാലിയായ യഥാ പോലെ ഇന്ദുഹു ചന്ദ്രൻ, ഗ്രഹങ്ങൾ, ഋക്ഷ സൂര്യചന്ദ്ര താരകാദികൾ, താരാ നക്ഷത്രങ്ങൾ, നികരൈഹി സമ്മേളനത്തിൽ, പരീതക ചുറ്റപ്പെട്ട്. വിവർത്തന ശ്രീല പ്രഭുപാദി ജയ്. ചന്ദ്രനെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ശൂന്യാകാശത്തിലെ അന്യവസ്തുക്കളും വലയം ചെയ്തിരിക്കുന്നത് പോലെ ബ്രഹ്മർഷികളും രാജർഷികളും ദേവർഷികളും ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠനായ ശുകദേവ ഗോസ്വാമിയെ വലയം ചെയ്തു. അപ്പൊ ചന്ദ്രൻ നമ്മൾക്ക് എന്ന് പറയും, നമ്മളെ സംബന്ധിച്ച് ബാക്കിയുള്ള നക്ഷത്രത്തിനേക്കാളും കൂടുതൽ നന്നായിട്ട് കാണാൻ പറ്റിയ എന്തിനെയാണ്? ചന്ദ്രനെയാണ് അല്ലെ. മനോഹരമായിട്ട് കാണും അല്ലെ. അത് എസ്പെഷ്യലി പൗർണമിയുള്ള ദിവസമാണെങ്കിൽ പൂർണ്ണചന്ദ്രനെ കാണാൻ അധികം ഭംഗിയാണ് അല്ലെ. അതുപോലെയാണ് ഈ ശുകദേവ ഗോസ്വാമി കാണപ്പെട്ടതെന്നാണ് പറയുന്നത്. ഒരു ചന്ദ്രനെ പോലെ ശോഭയുള്ള ആ ശുകദേവ ഗോസ്വാമി മറ്റു മഹർഷിമാരുടെ ഇടയിൽ പ്രകാശം ചൊരിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ഇവർക്ക് തീർച്ചയായിട്ടും ഒരു തേജസ് ഉണ്ട് ആ മുഖത്ത്. അതാണ് ഇവിടെ പറയുന്നത്. ഉജ്ജ്വല തേജസ് ഉളവാക്കിയ അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു പ്രകാശം അദ്ദേഹത്തിൽ നിന്ന് വരുന്ന മാതിരിയുള്ള ഒരു ഫീലിംഗ് ആണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദിവ്യ വ്യക്തിത്വങ്ങളുടെ ആ മഹാസദസ്സിൽ ബ്രഹ്മർഷി വ്യാസദേവൻ, ദേവർഷി നാരദൻ, ക്ഷത്രിയ രാജാക്കന്മാരുടെ മഹാ അന്തകൻ പരശുരാമൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അവരിൽ ചിലരൊക്കെ ഭഗവാന്റെ പ്രഭാവശാലികളായ അവതാരങ്ങളായിരുന്നു. പറയാം അല്ലെ. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ ആരാണ്? വ്യാസദേവൻ ശക്തിവേശ അവതാരാണ്, നാരദൻ ശക്തിവേശ അവതാരാണ് അല്ലെ. പരശുരാമനും ഭഗവാന്റെ അവതാരത്തിലാണ് വരുന്നത് അല്ലെ. അത് ലീലാവതാരത്തിൽ പരശുരാമന്റെ പേര് വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളിൽ പെടുന്നതാണ്. ശുകദേവ ഗോസ്വാമി ബ്രഹ്മർഷി എന്നോ ദേവർഷി എന്നോ രാജർഷി എന്നോ അറിയപ്പെട്ടിരുന്നില്ല. ഇവിടെ നോക്കിക്കോളൂ, ദേവർഷി എന്ന് പറഞ്ഞാല് ദേവന്മാരിൽ ഋഷിയായവൻ. അതാരാണ്? നാരദൻ. നാരദർക്ക് ദേവലോകത്ത് എപ്പോഴും പ്രവേശനമുണ്ട്. ഭഗവാന്റെ സന്തത സഹചര്യമായിട്ട് ഇരിക്കാനുള്ള അനുഗ്രഹമുണ്ട്. പക്ഷെ എന്താണ്? ശാപം മൂലം ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് ഇങ്ങനെയാണ് നാരദർ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ്? ഹരേ കൃഷ്ണ. അനുഗ്രഹം മറ്റുള്ളവരെ ഭഗവാന്റെ നാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകാനായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലെ. ഓരോരുത്തരെ കാണുന്ന എല്ലാവരെയും ഭക്തന്മാരാക്കുകയാണ് നാരദർ ചെയ്യുന്നത്. അതുപോലെ ബ്രഹ്മർഷിയാണ് വ്യാസദേവൻ എന്ന് പറയുന്നത്. ഒരിക്കലും ആത്മീയ ലോകത്താണ് വ്യാസദേവന്റെ സ്ഥാനം എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രഹ്മർഷിയാണ് അദ്ദേഹം. ഇനി ക്ഷത്രിയ രാജാക്കന്മാരുടെ മഹാന്തകനാണ് ആര്? പരശുരാമൻ അല്ലെ. അപ്പൊ ഇവരൊക്കെ അവതാരങ്ങളാണ്. പക്ഷെ ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ക്ലാസ്സിലത്തെ അല്ലാത്തത് സംസാരം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അത് വളരെ ഡിസ്റ്റർബൻസ് ആയിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് പറയണത്. നമ്മൾ അറിയില്ല അത് ചെയ്യുമ്പോൾ, എന്നാലും ഒന്ന് ശ്രദ്ധിക്കണേ. മാത്രവുമല്ല അദ്ദേഹം നാരദനെയോ വ്യാസദേവനെയോ അല്ലെങ്കിൽ പരശുരാമനെ പോലെയുള്ള ഒരു അവതാരമായിരുന്നില്ല. അപ്പൊ ഒരു അവതാരമല്ല. സുഖദേവ ഗോസ്വാമി അവതാരമല്ലല്ലോ. എന്നിട്ടും ബഹുമാന ആദരങ്ങളിൽ അദ്ദേഹം അവരെക്കാൾ മുന്നിട്ട് നിന്നു. പക്ഷെ എന്നിട്ടും ഒരു അവതാരമായിട്ടുള്ള വ്യാസദേവനോ നാരദനോ ലഭിക്കാത്ത ആദരങ്ങളാണ് ആർക്ക് ലഭിച്ചത്? സുഖദേവ ഗോസ്വാമിക്ക് ലഭിച്ചത്. കാരണം ശ്രേഷ്ഠ ഗുണങ്ങൾ ഉയർന്ന തോതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം ഇപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വ്യാസദേവർ വന്നു കഴിഞ്ഞിട്ട് ഒരു വിവസ്ത്രനായിട്ട് നടക്കുമോ?
ഇല്ല. ഇല്ല. കാരണം അദ്ദേഹം ഒരു ശുദ്ധഭക്തനായിരുന്നു, ഭഗവാന്റെ ശക്തിയാവേശ അവതാരമായിരുന്നു എങ്കിൽ കൂടി അദ്ദേഹത്തിന് സ്ത്രീ പുരുഷ ഭേദം എന്നുള്ള വ്യത്യാസമുണ്ട്. കാരണം അദ്ദേഹം ഒരു ഗൃഹസ്ഥനായിരുന്നു. ഒരു ഗൃഹസ്ഥൻ എപ്പോഴും തന്റെ ഭാര്യയെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഏത് രൂപത്തിൽ കാണണമെന്നാണ് പറയുന്നത്? അമ്മയുടെ രൂപത്തിൽ കാണണം. അതുകൊണ്ടാണ് നമ്മുടെ ഇസ്കോണിൽ എല്ലാവരും മാതാജി അല്ലെങ്കിൽ പ്രഭുജി എന്ന രീതിയിൽ നമ്മൾ സംബോധന ചെയ്യുന്നത്. ചെറിയവരാണെങ്കിലും വലിയവരാണെന്നുണ്ടെങ്കിലും ആ ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഒരു വേർതിരിവ് എന്ന് പറയുന്നത് ഒരു ഗൃഹസ്ഥാശ്രമത്തിൽ അത് ആവശ്യമാണ്. അപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമത്തിന്റെ റൂൾസ് റെഗുലേഷൻ പാലിച്ചിട്ടാണ് ആരുണ്ടായിരുന്നത്? വ്യാസദേവൻ ഉണ്ടായിരുന്നത്. പക്ഷെ സുഖദേവ് ഗോസ്വാമിക്ക് ഇതൊന്നുമില്ല. അദ്ദേഹത്തിന് മരവും മനുഷ്യരും എല്ലാവരും ഒരുപോലെയാണ്, മൃഗങ്ങളും. അതുകൊണ്ടാണ് ശ്രേഷ്ഠ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ആ ഗുണങ്ങൾ കൊണ്ടാണ് സ്ത്രീകൾ വന്നു കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ വ്യാസദേവനെ സ്വീകരിച്ചതുപോലെ അല്ലാതെ അതേ രീതിയിൽ ഇപ്പൊ അവർ പറഞ്ഞ പോലെ പൊയ്കയിൽ കുടിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് സുഖദേവ് ഗോസ്വാമി വരുമ്പോ ഒരു വ്യത്യാസം തോന്നിയില്ല. കാരണം ഒരു വയസ്സുള്ള കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് അമ്മ എന്ത് വേണമെങ്കിൽ ചെയ്യാം, അല്ലെ? അതായത് ഒരു 6 മാസമുള്ള ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് ചെയ്യും. കാരണം എന്താണ്? ആ കുട്ടിക്ക് ആ ഒരു വിവേചന ബുദ്ധിയില്ല. ഭഗവാന് തുല്യാണ് ആ സമയത്തുള്ള കുട്ടി എന്ന് പറയുന്നത്, അല്ലെ? അതുപോലത്തെ നിഷ്കളങ്കത്വമാണ് ആർക്കുള്ളത്? സുഖദേവ് ഗോസ്വാമിക്കുള്ളത്. അതാണ് ശ്രേഷ്ഠ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ലോകത്തിൽ സ്വയം ഭഗവാനേക്കാൾ ഭഗവത് ഭക്തരെ ആരാധിക്കുന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. ആകയാൽ സുഖദേവ് ഗോസ്വാമിയെ പോലുള്ള ഒരു ഭക്തന്റെ പ്രാധാന്യം ആരും ഒരിക്കലും വില കുറച്ച് കാണരുത്. അതായത് നാരദനേക്കാളും താഴെയാണ് അല്ലെങ്കിൽ വ്യാസദേവരെക്കാളും താഴെയാണ് സുഖദേവ് ഗോസ്വാമി എന്നുള്ള രീതിയിൽ ഒരിക്കലും അദ്ദേഹത്തെ കാണരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. 31ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശാന്തമാസേന മകുണ്ഡമേധസം പ്രശാന്തമാസേന മകുണ്ഡമേധസം മുനിം നൃപോ ഭാഗവതോപ്യുപേത്യ പ്രണമ്യ മൂർധനാ ബഹിതകൃതാഞ്ജലിർ തത്വാ ഗിരാ സൂനൃതയാന്വപൃച്ഛത് ഹരേ കൃഷ്ണ. പ്രശാന്തം, പൂർണ്ണമായും ശാന്തമായി ആസീനം ആസനസ്ഥനായിക്കൊണ്ട് അകുണ്ഠ നിർവിചികം മേധസം പര്യാപ്തമായ ബുദ്ധിയുള്ളവൻ അഥവാ പൂർണ്ണജ്ഞാനമുള്ളവൻ മുനിക്ക് പരീക്ഷിത് മഹാരാജാവ് ഭാഗവത മഹാഭക്തൻ അഭ്യുപേത്യ അദ്ദേഹത്തെ സമീപിച്ച് പ്രണമിച്ചു മൂർത്തന ശിരസ് കുനിച്ച് അവഹിതക യഥോചിതമായി കൃത അഞ്ജലിഹി കൂപ്പുകൈകളോടെ നത്വാ സവിനയം ഗിരാവാക്കുകളാൽ സുനൃതയ മധുരമൊഴിയാൽ അന്വപൃച്ഛത് അന്വേഷിച്ചു. വിവർത്തന ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ സുഖദേവ് ഗോസ്വാമി സ്വസ്ഥമായി ആസനസ്ഥനായിക്കൊണ്ട് ഏതു ചോദ്യത്തിനും തികച്ചും ശാന്തമായും ബുദ്ധിപരമായും നിർവിശങ്കം ഉത്തരം പറയാൻ തയ്യാറായി. മഹാഭക്തനായ പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിന്റെ സമീപം ചെന്ന് ശിരസ് കുനിച്ച് പ്രണമിക്കുകയും കൂപ്പുകൈകളോടെ മധുരമൊഴിയാൽ സവിനയം ഇപ്രകാരം ആരായുകയും ചെയ്തു. അപ്പൊ ഇനി സുഖദേവ് ഗോസ്വാമി സ്വസ്ഥനായിട്ട് എല്ലാവരെയും ആദരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇനി എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ എന്നുള്ള ഭാവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോ ആരാണ്? പരീക്ഷിത് മഹാരാജാവ് വളരെ വിനയത്തോടു കൂടിയിട്ട് അതീവ മധുരമായ മൊഴി എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന രീതിയിൽ ചോദിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു ആചാര്യനോട് സംശയങ്ങൾ ആരായുന്നതിനായി പരീക്ഷിത് മഹാരാജാവ് ഇപ്പോൾ സ്വീകരിച്ച ഇംഗിത പ്രകട രീതി ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ തികച്ചും അനുയോജ്യമാണ്. ഒരാളോട് ചോദ്യം ചോദിക്കുമ്പോൾ അയാൾ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലായിരിക്കരുത് ഒരിക്കലും ചോദിക്കുന്നത്. എപ്പോഴും അറിയാത്ത കാര്യങ്ങൾ വിനയത്തോട് തദ്വിധി പ്രണിപാതേന എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ എങ്ങനെ ചോദിക്കണം? വിനയത്തോടു കൂടിയിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. ധർമാനുശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് തികച്ചും അനുയോജ്യമാണ്. അതീന്ദ്രിയ ശാസ്ത്രം ഗ്രഹിക്കുന്നതിന് ഒരുവൻ ആത്മീയ ആചാര്യനെ സവിനയം സമീപിക്കണമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നതിൽ ഒരിക്കലും സംശയം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഒരാളെ നമ്മൾ ഗുരുവായിട്ട് അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗുരു പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും, അതായത് വിവേചന ബുദ്ധിയില്ല, അതായത് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ഓവറായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാണ്ട് അനുസരിക്കണം. ആദ്യം ഒരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഗുരുവിനെയാണ് നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഒരു ശുദ്ധഭക്തനായിരിക്കണം, പരമ്പരയിൽ നിന്ന് വന്നതായിരിക്കണം, അല്ലെ?
അപ്പൊ അങ്ങനത്തെ ഒരാളെ മാത്രമാണ് നമ്മൾ ആത്മീയാചാര്യനായിട്ട് സ്വീകരിക്കാൻ പാടുള്ളൂ. ആത്മീയാചാര്യനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പറഞ്ഞാലും അനുസരിക്കാനുള്ള ഒരു മനസ്ഥിതി ആർക്കുണ്ടാവണം? ഈ ശിഷ്യന് ഉണ്ടാവണം എന്നുള്ളതാണ്. അവ സവിനയം സമീപിക്കണമെന്ന് ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നു. പരീക്ഷ മഹാരാജാവ് ഇപ്പോൾ മൃത്യുവിനെ അഭിമുഖീകരിക്കുവാൻ സജ്ജനായി കഴിഞ്ഞു. 7 ദിനങ്ങൾക്കകം എന്ന ഹ്രസ്വമായ കാലയളവിനുള്ളിൽ ഭഗവത് ധാമത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള പ്രക്രിയ എന്തെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. വളരെ ചെറിയ കാലയളവാണ് അല്ലെ, 7 ദിവസമേ ഉള്ളൂ. അതിനുള്ളിൽ എവിടേക്ക് എത്തണം? ഭഗവത് ധാമത്തിലേക്ക് എത്തണം. അതിനെന്താ വഴി എന്നുള്ളത് അറിയണം. അത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ടത് ഒരുവന്റെ ആവശ്യമാകുന്നു. ഒരുവന് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ള ആവശ്യമുണ്ടാകാത്തിടത്തോളം അവന് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമുണ്ടാകുന്നില്ല. അതായത് നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അന്വേഷിക്കുക എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. എല്ലാം ചെയ്യാൻ നമ്മൾക്ക് അറിയാന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഒരു വീട്ടമ്മയാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിപ്പോ രാവിലെ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് വേറെ ആൾ വിളിച്ചോ നമുക്ക് ചോദിക്കേണ്ട ആവശ്യം വരില്ല അല്ലെ, റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണ്, നമുക്ക് ചെയ്യാൻ അറിയില്ലെങ്കിലോ നമ്മൾ ആരെങ്കിലും ഒക്കെ വിളിക്കും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ എനിക്ക് പായസം ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ എന്റെ അമ്മയെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കാം അത് എങ്ങനെയാ ചെയ്യണേ, നമ്മൾ ചോദിക്കും അല്ലെ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക? മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്. അപ്പൊ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോ ആരെയാണ് ആശ്രയിക്കേണ്ടത്? ഒരു ഗുരുവിനെ ആശ്രയിക്കണം. അപ്പൊ അത് ആത്മീയ ഗുരുവിനാവുമ്പോഴാണ് കറക്റ്റ് ആയിട്ട് യഥാർത്ഥ വഴിയിലാണോ നമ്മൾ പോകുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കുക അല്ലെ. ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്ത ഒരുവൻ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. എന്നാൽ ഇനിയിപ്പോ ഗുരുവിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലും അത് എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് വിനയപൂർവ്വം എങ്ങനെ ചോദിക്കണം എന്നുള്ളതും നമ്മൾക്ക് അറിയണം. അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് കാര്യമില്ല. ശുകദേവ ഗോസ്വാമിയിൽ ഒരു ആത്മീയ ഗുരുവിന് വേണ്ട എല്ലാ യോഗ്യതകളും പൂർണ്ണമായി സ്പഷ്ടമായിരുന്നു. അദ്ദേഹവും പരീക്ഷിത് മഹാരാജാവും, അതായത് ആത്മീയ ഗുരുവും ശിഷ്യനും, ശ്രീമദ് ഭാഗവതം എന്ന മാധ്യമത്തിലൂടെ പരിപൂർണത പ്രാപ്തമാക്കി. ശ്രീ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചത് സ്വപിതാവ് വ്യാസദേവനിൽ നിന്നുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അത് കഥനം ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചിരുന്നില്ല. അപ്പൊ അതിനു മുമ്പ് ശുകദേവ ഗോസ്വാമിക്ക് ഫുൾ ഭാഗവതം കേട്ട് കഴിഞ്ഞു. ആരുടെ കയ്യിൽ നിന്ന്? വ്യാസദേവന്റെ കയ്യിൽ നിന്ന്. കപില 2 ശ്ലോകങ്ങൾക്ക് ശേഷം വ്യാസദേവരെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫുൾ ഭാഗവതം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഭാഗവതം ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാനുള്ള അവസരം ആർക്ക് ലഭിച്ചിട്ടില്ല? സുഖദേവ ഗോസ്വാമിക്ക് ലഭിച്ചിട്ടില്ല. പരീക്ഷിത് മഹാരാജാവിന്റെ സമക്ഷം അദ്ദേഹം ശ്രീമദ് ഭാഗവതം കഥനം ചെയ്യുകയും രാജാവിന്റെ ചോദ്യങ്ങൾക്ക് നിർവിസംഗം ഉത്തരമേകുകയും ചെയ്തു. അപ്രകാരം ഗുരുവിനും ശിഷ്യനും മോക്ഷം ലഭിച്ചു. അപ്പൊ ഇവിടെ ഗുരുവിനും മോക്ഷം ലഭിച്ചു എന്നാണ് പറയുന്നത്. എന്താ കാരണം? ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവത്ഗീതയിൽ നമ്മളോട് പറയുന്നുണ്ട് അല്ലെ, അത് മറ്റുള്ളവരോട് പറയുന്ന ആളാണ് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എന്ന് പറയുന്നുണ്ട് അല്ലെ ഇതില്. അതുപോലെ തന്നെ ഇവിടെ നമ്മള് പറയുന്ന കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അർജുനന് ഇപ്പൊ ഒരു ആത്മീയ ഗുരുവിന്റെ മുന്നിൽ ചോദ്യം അവതരിപ്പിക്കുന്നതിൽ കാര്യമില്ല എന്നുള്ള ഒരു പോയിന്റ് ഇവിടെ പറയുന്നുണ്ട് അല്ലെ. അത് എന്താണ്? ഇപ്പൊ അർജുനൻ ആദ്യം തൊട്ട് പറയുന്നുണ്ട് എനിക്ക് വയ്യ, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ എന്നൊക്കെ പറയുമ്പോ ഭഗവാൻ ഉപദേശിക്കാൻ തുടങ്ങുന്നുണ്ടോ? ഇല്ല. 2ാമത്തെ അധ്യായത്തിലെ 7ാമത്തെ ശ്ലോകത്തില് കാർപ്പണ്യദോഷോപഹത സ്വഭാവക എന്നുള്ള ആ ശ്ലോകത്തില് ഭഗവാനെ ഗുരുവായിട്ട് അംഗീകരിക്കുമ്പോഴാണ് ഭഗവാൻ ഉപദേശിക്കാൻ തുടങ്ങുന്നത്. അറിയാലോ അല്ലെ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഒരു ശിഷ്യൻ പൂർണ്ണമായിട്ടും ഗുരുവിനെ അറിഞ്ഞ് ഗുരുവിനെ ഗുരുവായിട്ട് സ്വീകരിക്കുക എന്നുള്ള രീതിയിൽ വരുമ്പോൾ മാത്രമാണ് ഗുരുവിൽ നിന്നുള്ള ഉപദേശം ഒരാൾക്ക് ലഭിക്കുള്ളൂ. അതായത് വെറുതെ പോയി ഗുരുവിന്റെ അടുത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപദേശം കിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഇവിടെ പറയുന്നത്. ഒരു ഗുരുവിന്റെ അടുത്ത് പോയിട്ട് എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്ന് നമുക്ക് അറിയണം എന്നുള്ളത് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം.